ഹായ് ഗായ്സ്, അവൻ നല്ലൊരു അടിപൊളി മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. രണ്ടാം പെരുന്നാൾക്ക് പോസ്റ്റ് അടിച്ചിരുന്നപ്പോൾ വെറുതെ ചൂണ്ടട ഇറങ്ങിയതാ. സാധനം അടിപൊളി, അല്ല നാടൻ കണ്ടന കേട്ടോ. നല്ല സെറ്റ് സാധനം. നാടൻ കണ്ട പെക്സോൻ്റെ സ്പൈറോ പറഞ്ഞ ഫ്രോഗിലാട്ടോ മീൻ അടിച്ചിരിക്കണം. അടിച്ച് എണ്ണാക്കി കയറ്റിക്കണം. എണ്ണാക്കി കയറ്റിയിരിക്കല്ലേ ശരിക്കും ആ സാധനം പുറത്താണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, സബ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ചെറിയൊരു സപ്പോർട്ട്.